ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ? നമുക്കിവിടെ സുഖം തന്നെ, അൽഹംദുലില്ല. ഇന്നിപ്പം ഞാനിതാ, നിങ്ങളിപ്പോൾ കുറേ ആയില്ലേ ചോദിക്കുന്നത് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ചെയ്യുമെന്ന്. അപ്പം ഇന്നെൻ്റെ ഫുൾ ഡേ റൂട്ടീൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. രണ്ട് റെസിപ്പീസ് ഉണ്ട്, ക്ലീനിങ് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്നത്തെയും പോലെ നിങ്ങൾ കണ്ടുനോക്കി, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനലും ഇതിലുള്ള വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോ കാണാം. ഇന്നിപ്പം ഒരു വീക്ക് ഡേ ആ, പക്ഷേ മെഹറൂന് ക്ലാസ്സിൽ പോകണ്ട. ഇപ്പം ഇവിടെ ഉള്ളവർക്ക് അറിയുന്നുണ്ടാവും, എക്സാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഒരു ദിവസം വിട്ടിട്ട് അങ്ങനെ എക്സാം ഇല്ല. അപ്പോൾ ഇന്നിപ്പം സ്റ്റഡി ലീവാണ് ഉള്ളത്. നാളെ എക്സാം ഉണ്ട്. പക്ഷേ ഇക്കൊക്കെ ഓഫീസിൽ പോകണം, ലഞ്ച് കൊണ്ടുപോകണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ രാവിലെ നേരത്തെ എണീച്ച് നമ്മൾ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ എണീച്ചാൽ തന്നെ ഭയങ്കര ഒരു ഉഷാറാട്ടോ അന്നത്തെ ദിവസം. ആ ഒരു പുലർച്ചെ സമയമൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫ്രഷ്നെസ് തോന്നും. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഫിഷിന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാനിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണ് എപ്പോഴും രാത്രി കിടക്കുന്നതിന് മുന്നേ നല്ലോണം ക്ലീനാക്കി അറേഞ്ച് ചെയ്ത് വെക്കുക. അതാവുമ്പം രാവിലെ ഇതാ ഇങ്ങനെ നമുക്ക് കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ പ്രത്യേക ഒരു സുഖം തോന്നുക, നല്ലൊരു പോസിറ്റിവിറ്റി അങ്ങനെ വരുന്ന സമയത്ത്. അപ്പോൾ ഇതാ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതാ സാധാ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. ഇക്കാക്ക് കൊണ്ടുപോകാൻ ഞാനിന്നൊരു റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഞാൻ ഫ്രീസറിൽ നിന്നെടുത്തിട്ട് താഴെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനും. കുറച്ചൊരു തണുപ്പ് പോകുമല്ലോ, അതിപ്പം ഞാനിതാ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം വേസ്റ്റിൻ്റെ ആ ഒരു ബാസ്ക്കറ്റില്ലേ, അതിൽ കവറ് വിരിച്ച് വെക്കുക, മൈക്രോഫൈബർ ക്ലോത്ത് എടുത്ത് വെക്കുക. ഈ ഒരു ക്ലോത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ശരിയാട്ടോ വരിക. ഞാനിത് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു കമൻ്റ് ഉണ്ടേനും ഇത്ത നിങ്ങൾ യൂസ് ചെയ്യുന്ന കണ്ടിട്ട് തന്നെ ഞാനിത് വാങ്ങി യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയത്. ഇപ്പം നല്ല ഇഷ്ടമായി. ഈ മൈക്രോഫൈബർ ക്ലോത്തിൻ്റെ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ചിട്ട് അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ. എനിക്ക് ആ ഒരു കമൻറ്റ് നല്ലോണം ഇഷ്ടമായി. ഞാൻ എന്നിട്ട് അത് ഇൻസ്റ്റയിൽ സ്റ്റോറി ആക്കി വെച്ചിട്ടുണ്ടേനും. അപ്പം ആ ഒരു സ്റ്റോറി കണ്ടിട്ട് കുറേ ആൾക്കാർ വീണ്ടും മെസ്സേജ് അയച്ച് ഞാനും ഇത് പറയാൻ വിചാരിച്ചിട്ടുണ്ടേനും, ഞാനിത് കുറേ ആയി ഇങ്ങനെ വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കും ഇതേപോലെ തോന്നിയെന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ ഈ വായിക്കുന്ന കമൻസ് ഉണ്ടല്ലോ, ഈ ഒരു വ്ലോഗറെ സംബന്ധിച്ചിട്ട് അത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. നമ്മൾ വീഡിയോ ഇട്ടിട്ട് എനിക്ക് നെഗറ്റീവ് കമൻസ് വരല് കുറവാട്ടോ, പക്ഷേ പോസിറ്റീവ് കമൻസ് ഇഷ്ടംപോലെ വരലുണ്ട്, ബ്ലെസ്സിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതേപോലെ നമ്മളെക്കാളും മൂത്ത നമ്മളെ ഉമ്മമാരെ പ്രായമുള്ള ആൾക്കാരൊക്കെ വീഡിയോ കാണലുണ്ട്. അപ്പം അവരെ ബ്ലെസ്സിങ്സ്, അവർക്ക് വീഡിയോ ഇഷ്ടാവലുണ്ട്, നല്ല റൂട്ടീനാണ്. അതേപോലെ ഈ ഒരു റൂട്ടീൻ കൊണ്ട് കുറേ ആൾക്കാർക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കമൻസ് വരലുണ്ട്. അടുക്കും ചിട്ടയില്ലാത്ത ലൈഫേനും, പക്ഷേ ഇപ്പം നല്ല പോസിറ്റീവായിട്ട് ഒക്കെ ഇങ്ങനെ ഓർഡറായിട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വരുന്ന കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഉണ്ട്, ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോ ഉണ്ട്, കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു മോട്ടിവേഷനായി അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പോസിറ്റിവിറ്റി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇങ്ങനെ വ്ലോഗ് ചെയ്യുന്നതുകൊണ്ട് എന്താ അറിയോ, നമുക്കും മടി വരില്ല. മടി വന്നാലും നമ്മൾ ഇത് നല്ല കാര്യങ്ങൾ വേറെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പം ആ നമ്മൾ തന്നെ മടി പിടിച്ചിട്ട് ഇരിക്കാൻ പാടുണ്ടോ? അപ്പോൾ ആ ഒരു ചിന്ത മനസ്സിൽ വരുന്നതുകൊണ്ട് നമ്മളും മടിയൊന്നുമില്ലാതെ ഭയങ്കര സ്മൂത്തായിട്ട് അങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോവും. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യൂവേഴ്സ്, ഈ ഒരു ഫാമിലി, എന്നെ, മക്കളെ എല്ലാവരെയും ഇഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാവരുടെ അടുത്തും ഒരുപാട് താങ്ക്സേ പറയാനുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ കിച്ചണിൽ ബോട്ടിലില്ലേ വെള്ളം നിറച്ച് വെക്കുന്നത്, അതൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള ആ ഒരു ബോട്ടിലില്ലേ, അതിലും വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ബോട്ടിൽ അങ്ങനെ നിറച്ച് വെക്കുമ്പം വെള്ളം കുടിക്കാൻ നല്ല ഇൻട്രസ്റ്റാണ്. അതുകൊണ്ട് മറന്നു പോവാതെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കലുണ്ട് ഞാൻ. പിന്നെ ചിക്കന് തണുപ്പൊക്കെ പോയപ്പം അത് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി അവിടെ ക്ലീനാക്കിയിട്ട് വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ റൈസാണ് ഉണ്ടാക്കുന്നതെന്ന്, ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു റൈസാട്ടോ ഉണ്ടാക്കുന്നത്. എന്നാൽ ശരിക്കുള്ള ആ ഒരു കറക്റ്റ് ഫ്രൈഡ് റൈസ് അല്ല, സിമ്പിളായിട്ട് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ്. അപ്പം അതിന് ബസ്മതി റൈസ് 1.5 കപ്പിന് അടുത്തെടുത്തിട്ട് ഞാനത് 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെള്ളം ഊറ്റാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതായി ഒരു പോട്ടിൽ കെറ്റിലിൽ വെള്ളം ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഓയിൽ, പിന്നെ ഒരു 3-4 ഏലക്ക അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക, 2 പീസ് പട്ട, 2-3 ഗ്രാമ്പു, അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഈ അരി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മളിപ്പം മന്തിക്കും ഒക്കെ ബസ്മതി റൈസ് ആക്കിയെടുക്കൂലേ, അതേപോലെ. പിന്നെ റൈസ് ഓവറായിട്ട് അങ്ങനെ കുക്കായി സ്റ്റിക്കി ആവരുത്. ഒരു 90% അങ്ങനെ നമ്മൾ കൈകൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്ന പോലെ ആവുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതെടുത്തിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. ഞാനിപ്പം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ബീൻസ്, പിന്നെ ക്യാപ്സിക്കല്ലേ, അതിപ്പം റെഡ് കളറും യെല്ലോ കളറും എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്ക ഉണ്ടെങ്കിൽ ഇട്ടോളാട്ടോ, എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഭംഗി ഉണ്ടാവും. പിന്നെ ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു ഫ്ലേവറും നല്ല രസമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനിത് റൈസ് ഒന്ന് വന്ന് നോക്കുന്നുണ്ട്. ഇത് കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ ഏത് റൈസ് ഉണ്ടാക്കുകയാണെങ്കിലും അത് മൊത്തത്തിൽ അങ്ങനെ കുഴഞ്ഞു പോയിട്ട് കഴിക്കാനും രസം ഉണ്ടാവില്ല, കാണാനും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ റൈസ് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പം നല്ലോണം ശ്രദ്ധിച്ചിട്ട് ആവശ്യത്തിനുള്ള വേവ് ആയാൽ പെട്ടെന്ന് തന്നെ ഊറ്റി മാറ്റുക. അപ്പം ഞാൻ പച്ചക്കറികൾ ഏതൊക്കെ എടുത്തതെന്ന് ഒന്നും കൂടെ പറയട്ടോ. പിന്നെ വെള്ളമൊക്കെ പോയപ്പം ചിക്കനിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണിനടുത്ത് കാശ്മീരി റെഡ് ചില്ലി പൗഡറില്ലേ, അതും 1/2 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല. പിന്നെ അത് ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള പാത്രം കൂടെ അവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ഇക്ക അധികവും ഇങ്ങനെ ഓഫീസുള്ള ദിവസം ഓട്സ് കഴിച്ചിട്ടാണ് പോലെ. അപ്പം അതിനുള്ള വെള്ളം കൂടെ അവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ ചൂടായിട്ട് വരുമ്പം ഈ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അതൊന്നും ഇങ്ങനെ ഇട്ടിട്ട് പരത്തി വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് കുക്കായിട്ട് വരും, ബ്രസ് പീസ് അല്ലേ. പിന്നെ ഓവറായിട്ട് അങ്ങനെ ഡ്രൈ ആക്കി എടുക്കണ്ട, ഇനി അതൊന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ വെള്ളമൊക്കെ ചൂടായപ്പോൾ ഞാൻ അതിലേക്കൊരു 5-6 ടീസ്പൂണിനടുത്ത് ഓട്സ് ഇല്ലേ അതിട്ട് കൊടുത്തിട്ട് അതും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഞാനിങ്ങനെ വെള്ളത്തിൽ ഓട്സ് ആക്കിയിട്ട് പിന്നെ അതിലേക്ക് ചൂടാറുന്ന സമയത്ത് ആൽമണ്ട് മിൽക്ക് ഒഴിച്ചിട്ട് അങ്ങനെ കേട്ടോ റെഡിയാക്കൽ. അപ്പോൾ ഞാനിതാ ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇനി ഇതവിടെ മാറ്റി വെക്കുക. ഇനിയൊക്കെ കഴിക്കാനാവുന്ന ഒരു സമയമാകുമ്പം ആൽമണ്ട് മിൽക്കും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ആ ഒരു നേരം കൊണ്ട് ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിൽ മാറ്റാം. ഇതിങ്ങനെ ഈ ഒരു സൈസിലാവുമ്പം നമുക്ക് ചോറിൻ്റെ കൂടെ അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചധികം പീസ് ഉള്ളതുപോലെയും തോന്നും ചിക്കൻ്റെ. എന്നിട്ട് അത് മാറ്റി, പിന്നെ അതിൽ കുറച്ച് ഓയിൽ കൂടുതലുണ്ടായിരുന്നു, അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓൾറെഡി കട്ടാക്കി വെച്ചിട്ടില്ലേ, അപ്പോൾ ഞാനൊരു ക്യാരറ്റ്, അതേപോലെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ്, 1-5 ബീൻസ്, പിന്നെ ഈ റെഡ് ക്യാപ്സിക്കും യെല്ലോ ക്യാപ്സിക്കും, പിന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത്, 1/2 കഷ്ണം വലിയ ഉള്ളിയില്ലേ അത് കട്ട് ചെയ്തതും കൂടി ആട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, അതേപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടി ആഡ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലോണമെന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ ചിക്കനും അതേപോലെ 1 എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എഗ്ഗ് വേണമെങ്കിൽ 2 എണ്ണമൊക്കെ എടുക്കാട്ടോ, ഞാനിപ്പോൾ 1 ആഡ് ചെയ്തിട്ടേ ഉള്ളൂ. ആ 1 എഗ്ഗും നല്ലോണം ഒന്നിങ്ങനെ ചിക്കി എടുത്തിട്ട് അതിലേക്ക് ചിക്കനും ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് റൈസ് ഇതാ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ റൈസ് ഇങ്ങനെ നമ്മൾ തലേന്ന് വേവിച്ച് വെച്ചാൽ ചോറിൽ ഇടുമ്പം നല്ലതാ, ചോറ് നല്ല ടെക്സ്ചറിൽ കിട്ടും എന്നൊക്കെ പറയലില്ലേ. പക്ഷേ ഇങ്ങനെ നമ്മൾ കറക്റ്റ് ആ ഒരു കുക്കായിട്ട് എടുത്തിട്ട് ഊറ്റി വെച്ചാൽ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ റൈസ് ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് റൈസ് ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സാക്കി, എന്നിട്ട് പിന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തത്. നമ്മളിങ്ങനെ ഈ ഒരു തവ കൊണ്ടിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഒന്ന് നോക്കിയിട്ട് ഇളക്കുക, അരി ഇങ്ങനെ പൊടിഞ്ഞു പോവാത്ത രീതിയിൽ, പൊട്ടിപ്പോവാത്ത. പിന്നെ ഇങ്ങനെ ഒന്ന് പാത്രം കൊണ്ടിങ്ങനെ എന്താ പറയുക, മറിച്ച് അങ്ങനെ എടുത്താൽ മതി റൈസ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് 1/2 ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും, പിന്നെ 1/2 ടീസ്പൂണിനടുത്ത് ഗരം മസാലയില്ലേ അതും കൂടെ ഒന്ന് മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ നോക്കുമ്പം ചോറൊന്നും നല്ല ഡ്രൈ ആയ പോലെ ഉണ്ടേനും. അപ്പം മാറ്റി വെച്ചിട്ടുള്ള ഓയിലില്ലേ ചിക്കൻ്റെ, ചിക്കൻ ഫ്രൈ ചെയ്തത് അതും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി.
ഓട്സ് ഇതാ ചൂടൊക്കെ ആറി. ഇനി ഇതിലേക്ക് ഞാനിതാ ഈ ഒരു ആൽമണ്ട് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഓട്സ് ഇങ്ങനെ റെഡിയാക്കി അവിടെ വെക്കുമ്പം കുറച്ചിങ്ങനെ കട്ട കുത്തിയ പോലെ ആവും. അപ്പോൾ പാലൊഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അവിടെ വെക്കുക. ആൽമണ്ട് മിൽക്ക് വേണമെന്നില്ല, സാധാ പാലൊഴിച്ചു കൊടുത്താലും മതി. അപ്പോഴത്തേക്ക് ഇതാ റൈസ് കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇനി അതൊന്ന് ചൂടാറുന്ന സമയത്ത് ഇക്കാൻ്റെ ടിഫിൻ ബോക്സിലേക്ക് ആക്കി കൊടുക്കുക. ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി എനിക്കില്ല കേട്ടോ, കാരണം ഇക്കാക്ക് ഓട്സ് കൊടുത്ത് പിന്നെ തലേന്ന് രാത്രിയുള്ള പുട്ട് കുറച്ച് ബാക്കിയുണ്ട്, പഴമുണ്ട്, ചെറിയ പഴമില്ലേ, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ അത് മതി എന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഞാൻ ഇത് അവിടെ ഒക്കെ ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ആക്കി ഇടാം. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് കുക്കിംഗ് റേഞ്ച് ഇങ്ങനെ പുറത്ത് വെറുതെ റഫായിട്ടൊന്ന് തുടച്ചിടൂലേ അങ്ങനെ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളത് ഇനി കഴുകി വെക്കണം. ഞാൻ പറയലില്ലേ, നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്തായാലും കിച്ചണിൽ ഇങ്ങനെ പണിയെടുത്തിട്ട് കിച്ചണിൽ നിന്ന് പിന്നെ നമ്മൾ പോകില്ലേ, ആ ഒരു സമയത്ത് വെറുതെ ഇപ്പോൾ ഒന്നും കൗണ്ടർ ടോപ്പിൽ ഇല്ലെങ്കിലും വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ചിടാം. പാത്രങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും പെൻഡിങ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് കഴുകിയിട്ടേ നമ്മൾ കിച്ചണിൽ നിന്ന് പോകാൻ പാടുള്ളൂ. അങ്ങനെ ആവുന്ന സമയത്ത് അങ്ങനെ തന്നെ നമ്മൾ ഫോളോ ചെയ്ത് പോകട്ടോ. ഞാനിങ്ങനെ പാത്രം കഴുകുന്നതൊക്കെ കാണിക്കുമ്പം കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടേനും ഈ ഒരു പൈപ്പിന് ഹൈറ്റ് ഇല്ല എന്നുള്ളത് സത്യമാട്ടോ. ഇതിലിങ്ങനെ വലിയ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ആ പൈപ്പൊന്ന് മാറ്റി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിപ്പം ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ മാറ്റി വെക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഇനി ചേഞ്ച് ആക്കണം. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ കഴുകി. ഇനിയിപ്പം ഈ ഒരു സിങ്കിൻ്റെ ഏരിയയിൽ ഇങ്ങനെ മൊത്തത്തിൽ വെള്ളം ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ഡ്രൈ ആക്കിയിടാം. ഒരിക്കലും പാത്രങ്ങൾ സിങ്കിൽ കൂട്ടിയിടരുത് കേട്ടോ. അങ്ങനെ ഒന്ന് നമ്മൾ വിചാരിക്കും ചിലപ്പം ഇനി കുറച്ച് കഴിഞ്ഞ് കഴുകുക, അങ്ങനെ ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അങ്ങനെ കൂട്ടിയിട്ടിട്ട് പോകും. എന്നിട്ട് പിന്നെ നമ്മളെന്തെങ്കിലും ജോലി എടുക്കാൻ വരുമ്പം ആദ്യം ആ പാത്രങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഇറിറ്റേഷനാണ് തോന്നുക. അതുകൊണ്ട് കിച്ചണിൽ നിന്ന് പോകുന്ന സമയത്ത് എപ്പോഴും എന്താണ് അവിടെ ഉള്ളത് അതൊക്കെ ക്ലീനാക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് തന്നെ പോകണം. ഇനിയിപ്പോൾ ഇതാ ഇക്കൻ്റെ ടിഫിൻ ബോക്സ് പാക്ക് ചെയ്യട്ടെ. ഇന്നിപ്പം ഇങ്ങനെ റൈസ് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ടിഫിൻ ബോക്സ് ആയിട്ട് എടുത്തത്, അല്ലെങ്കിൽ ഇപ്പോൾ സാധാ ചോറും കറിയും ഉപ്പേരിയും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു ടിഫിൻ ബോക്സിലാക്കി കൊടുക്കൽ. അത് കണ്ടിട്ട് കുറേ ആൾ ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. അത് ഞാൻ ഹോം ബോക്സിൽ നിന്ന് വാങ്ങിയതാണ്. അതിങ്ങനെ ഒരു ചെറിയ പാർട്ടീഷൻ പോലെ നമുക്ക് കറി ഒഴിച്ചു കൊടുക്കുക, അതേപോലെ റൈസ് ഇടാൻ വേറെ അങ്ങനെ ആയിട്ടുള്ളൊരു ടിഫിൻ ബോക്സിനും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിപ്പം ഇങ്ങനെ റൈസ് മാത്രമല്ല, അപ്പം ഞാൻ ഈ ഒരു ടിഫിൻ ബോക്സിൽ അങ്ങനെ ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റൈസ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ചിക്കൻ്റെ പീസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമാണ് കഴിക്കാൻ. ഇപ്പം ലഞ്ചിന് നമുക്കും അത് ബാക്കിയുണ്ട്, അതന്നെ മതി, വേറെ ലഞ്ചൊന്നും ഉണ്ടാക്കണ്ട. അപ്പം ടിഫിന് റെഡിയാക്കി, അതിലൊരു സ്പൂണും വെച്ച് കൊടുത്തിട്ടുണ്ട്. കിറ്റ് ഞാനിതാ ഇവിടെ ഇങ്ങനെ ടേബിളിൽ കൊണ്ടുപോയി വെച്ചതാണ്. ഇനിയിപ്പം എനിക്ക് കിച്ചണിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല, പുട്ട് ഇന്നലെ രാത്രിയുള്ളത് ഒന്ന് സ്റ്റീമാക്കി എടുക്കണം, അതേ ഉള്ളൂ. മക്കളെ എണീച്ചിട്ട് അവർ ഫ്രഷ് ആവുന്ന ഒരു സമയം കൊണ്ട് ചെയ്താൽ മതി. കിച്ചണൊക്കെ കണ്ടില്ല, മൊത്തത്തിൽ അങ്ങനെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇക്ക അങ്ങനെ ഓഫീസിൽ പോയി. ഇപ്പോൾ സാധാരണ ഈ ഒരു നേരത്തൊക്കെ നല്ല വെയിലുണ്ടാവും കേട്ടോ, നമ്മളെ ഈ ഒരു സൈഡിൽ ഭയങ്കരമായിട്ട് വെയിൽ വരും. രാവിലെ ഉച്ചൻ്റെ ശേഷമാണ് ഈ ഭാഗത്ത് വെയിൽ കുറഞ്ഞിട്ട് തണലായിട്ട് വരിക. അപ്പം ഞാനിങ്ങനെ വിൻഡോസല്ല ഈ കേർട്ടൻ അങ്ങനെ നീക്കലില്ല. ഇന്നിപ്പോൾ ഞാൻ ഇതാ ഈ ഒരു സൈഡിലുള്ളത് അങ്ങനെ നീക്കി വെച്ച് നോക്കിയപ്പം നല്ലൊരു കാലാവസ്ഥ കേട്ടോ. പുറത്ത് കാണാൻ ഇങ്ങനെ മഴ പെയ്യാനായിട്ട് നിൽക്കില്ലേ, മഞ്ഞൊക്കെ മൂടി മഴ പെയ്യാനായിട്ടുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ. അപ്പം നല്ലൊരു രസം തോന്നി കാണുമ്പോൾ. ഈ കേർട്ടൻ്റെ മുകളിലിട്ട് വെച്ചത് നമ്മൾ ജോർജിയയിൽ പോകുമ്പം കുട്ടികൾക്ക് വാങ്ങിയതേനും. അപ്പം ഇനിയിപ്പം അങ്ങനെ യൂസ് ചെയ്യൂലാലോ, അതുകൊണ്ട് ഞാനിങ്ങനെ കേർട്ടൻ അങ്ങനെ ടൈറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാ. കുട്ടികളെ വന്ന് നോക്കിയപ്പോൾ ഇതാ രണ്ടാളും നല്ല ഉറക്കാം. ഞാൻ വിചാരിച്ച് മെഹ്റ കുറച്ച് നേരം കിടന്നോട്ടെ, കാരണം അവൾ മൺഡേ ടു ഫ്രൈഡേ സ്കൂളിൽ അങ്ങനെ നേരത്തെ എണീച്ച് പോവും, സാറ്റർഡേ സൺഡേ മദ്രസ ഉണ്ടാവും. അപ്പം അങ്ങനെ രാവിലെ അവർക്ക് ഉറങ്ങാനായിട്ട് അങ്ങനെ ടൈം കിട്ടലില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് അങ്ങനെ വിചാരിച്ചതാ. പിന്നെ ഞാൻ ഇതാ ഇപ്പം ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ആക്കലുണ്ട്.
ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു സമയത്ത് ഇരുന്നിട്ട് കേട്ടോ, ഞാൻ അങ്ങനെ ഷോർട്സിൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യൽ അത് പെട്ടെന്ന് എഡിറ്റിങ് കഴിയല്ലോ. അപ്പം ആ ഒരു സമയത്ത് അങ്ങനെ രണ്ട് മൂന്നെണ്ണൊക്കെ അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് അവിടെ വെക്കും, എന്നിട്ട് അങ്ങനെ അപ്ലോഡ് ആക്കല. അതൊക്കെ കഴിഞ്ഞ് പിന്നെതാ എനിക്കിങ്ങനെ വിശക്കാൻ തുടങ്ങിയപ്പം ഞാൻ കിച്ചണിലേക്ക് വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുട്ടും പഴമൊക്കെ ഉണ്ടെന്ന്, പക്ഷേ എനിക്കെന്തോ ഒരു മധുരത്തിലുള്ള അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തോന്നിയില്ല, സ്പൈസി ആയിട്ടുള്ളത് തിന്നാനാണ് തോന്നിയത്, എരിവുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് ബ്രെഡ് ഓംലെറ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കാട്ടോ. സാധാരണ നമ്മൾ മുട്ട ഉള്ളിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പാനിൽ പരത്തി ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിൽ ബ്രെഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല, അങ്ങനെ തന്നെ വെച്ച് കൊടുത്തതാ. എന്നിട്ട് പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് മൊസറല്ല ചീസില്ലേ അതിങ്ങനെ കുറച്ച് നല്ലോണം അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിൽ വേണമെങ്കിൽ നമുക്ക് മയോണൈസും കെച്ചപ്പും ഒക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ചീസ് മാത്രം അങ്ങനെ ഇട്ട് കൊടുത്തതാ. എന്നിട്ട് രണ്ട് സൈഡും നല്ലോണം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം, ഒരു നല്ല ബ്രൗൺ കളറാവുന്ന വരെ തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ ആക്കിയെടുത്തതാ. ഇതിങ്ങനെ ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് കഴിക്കുമ്പം നല്ല രസമാണ്. ചീസ് പിന്നെ അധികം അങ്ങനെ ഉണ്ടാക്കുമ്പം ഇടലില്ല, ഇന്നിപ്പം കയ്യിലുള്ളതുകൊണ്ട് അതും കൂടെ ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കിയെടുത്തതാ. പിന്നെ ഇതാ ഒരു കോഫിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം സാധാരണ ഞാനിങ്ങനെ കുട്ടികൾ മെഹറൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ചിട്ടാണ് കഴിക്കൽ, ഇന്നിപ്പോൾ എന്തോ നല്ലോണം വിശപ്പ് തോന്നിയപ്പോൾ പിന്നെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് മക്കളെ വിളിക്കാമെന്നൊക്കെ അങ്ങനെ അതൊക്കെ കഴിച്ച് മക്കൾ എണീച്ച് അവരെ ഇതാ രണ്ടാളും ഞാനിങ്ങനെ രാവിലെ തന്നെ കുളിപ്പിക്കലാം. മെഹ്റ പിന്നെ സ്കൂളുള്ള സമയത്ത് വൈകുന്നേരം കുളിക്കൽ, ഇന്നിപ്പോൾ ക്ലാസ് ഒന്നുമില്ലല്ലോ. അപ്പം ഓളും എണീച്ച് ബ്രഷ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുളിക്കലൊക്കെ കഴിഞ്ഞ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് പഠിക്കാനിരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ മക്കളെയൊക്കെ ഫ്രഷ് ആക്കിയിട്ടൊക്കെ പഠിക്കാനിരുത്തുമ്പം അവർക്കും ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയിരിക്കും. അല്ലാതെ എണീച്ച് അപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് നമ്മളങ്ങനെ ആ ഒരു ഉറക്കച്ചടവിൽ തന്നെ പഠിക്കാനിരുത്തുമ്പം അവർക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ തലയൊക്കെ ഒരു തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. മെഹറിൻ്റെ സ്റ്റഡി റൂട്ടീൻ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാം. ഞാൻ ആദ്യം മെഹറിനെ ഇങ്ങനെ കംപ്ലീറ്റ് ഞാൻ അവളെ കൂടെ ഇരുന്നിട്ട് ഇതിനും പഠിപ്പിക്കൽ, ഓരോ സെൻറ്റൻസും വായിച്ചു കൊടുത്ത് അങ്ങനെ പറഞ്ഞു കൊടുത്താലേ എനിക്കൊരു സമാധാനം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടലുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചൊന്ന് മാറ്റം വരുത്തി, ഇപ്പം നാലാം ക്ലാസ്സിലായില്ലേ, അവൾക്കിങ്ങനെ ഓരോന്ന് ഏൽപ്പിച്ചു കൊടുക്കും പഠിക്കാൻ. അതായത് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ഇപ്പം ഇത്ര പേജ് അല്ലെങ്കിൽ ഇത്ര ടോപ്പിക്സ്, അതിന് ഞാൻ ഓളെ മുന്നിൽ തന്നെ ഒരു ചെറിയൊരു അലാം ക്ലോക്ക് വെച്ചിട്ട് അതിലൊരു ടൈമും അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കും, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ഇന്ന ടോപ്പിക്കിന് അല്ലെങ്കിൽ ഇന്ന പേജിന്. അപ്പം ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ പഠിച്ച് തീർക്കാനായിട്ട് ഓൾ ട്രൈ ചെയ്യും. അങ്ങനെ ഒരു എയിം ഉണ്ടാവില്ലേ നമുക്ക്, ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണം. അതുകൊണ്ട് അങ്ങനെ വെറുതെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കാതെ തിരിഞ്ഞു കളിക്കാതെ ആ ഒരു സമയത്തിനുള്ളിൽ പഠിച്ച് വരണം എന്നുള്ള ആ ഒരു ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പഠിച്ചിട്ടുണ്ട് ഓള്. അപ്പം ഞാനിതാ എൻ്റെ ക്ലീനിങ് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഓൾ അതേപോലെ തന്നെ വിളിക്കും കേട്ടോ പഠിച്ചത് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പേജാണെങ്കിൽ ആ ഒരു പേജ് അപ്പം തന്നെ ഞാൻ പോയിട്ട് ചോദിക്കും. അതാകുമ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾക്ക് ആ ഞാനത് പഠിച്ചല്ലോ എന്നുള്ള ആ ഒരു ഇത് മനസ്സിലാവും. അടുത്ത പേജാണെങ്കിൽ അങ്ങനെ എന്ത് മൊത്തത്തിൽ ആ ഒരു ചാപ്റ്റർ തീരുമ്പം അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറും വർക്ക്ഷീറ്റും അങ്ങനെ ചെയ്ത് നോക്കലാണ്. അപ്പം ഇടയ്ക്ക് ഇതാ അടിച്ചു വാരുന്നുണ്ട്, പൊടിയും കാര്യങ്ങളൊക്കെ തുടയ്ക്കുന്നുണ്ട്. ഞാൻ ഈ ഡെയിലി നമ്മൾ അടിച്ചു വാരൂലേ ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ മുന്നിൽ കാണുന്ന ഭാഗങ്ങളില്ലേ, ടേബിള്, സൈഡ് ടേബിള്, വിൻഡോൻ്റെ ആ ഒരു സൈഡൊക്കെ അങ്ങനെ കാണുന്ന ഭാഗങ്ങൾ ജസ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് നല്ലോണം തുടയ്ക്കലുണ്ട് കേട്ടോ. അങ്ങനെ തുടച്ചിടുമ്പം ആ പൊടി ഇങ്ങനെ നമുക്ക് എന്താ പറയുക അങ്ങനെ ഫീൽ ചെയ്യൂല. പിന്നെ കാണാത്ത ഭാഗങ്ങളിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ തുടയ്ക്കുക അതൊക്കെ. അങ്ങനെ പിന്നെ ഇതാ ബെഡ്റൂമും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് അറേഞ്ച് ചെയ്ത് ഞാനിപ്പോൾ ഇതാ ലിവിങ് റൂമിൽ എത്തിയിട്ടുണ്ട്. ലിവിങ് റൂമിലും ഇതേപോലെ തന്നെ നമ്മളെ സൈഡ് ടേബിളില്ലേ ചെടി വെച്ചിട്ടുള്ള ടേബിള്, അതേപോലെ കോഫി ടേബിള്, സോഫൻ്റെ ആ ഒരു കുഷ്യനൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് വെക്കാം. അതേപോലെ ഡെയിലി അടിച്ച് വാരുമ്പം ഞാൻ ഈ ഒരു മാറ്റ് എടുത്തിട്ട് തട്ടി അങ്ങനെ കുടയിലുണ്ട്. മാറ്റിന് മുകളിൽ കൂടെ അങ്ങനെ അടിച്ച് വാരാം, എന്നാലും മാറ്റ് ഇങ്ങനെ തട്ടിക്കുടഞ്ഞിട്ട് പിന്നെ വീണ്ടും വിരിക്കൂലേ, ആ ഒരു സമയത്ത് ആ മാറ്റ് കാണുമ്പോൾ തന്നെ നല്ല രസമാട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളത് പോലെ തോന്നും, നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ അടിച്ച് വരുന്നതിൻ്റെ ഉള്ളിൽ ആ ഒരു സോഫൻ്റെ ഉള്ളിലേക്കുള്ള ഭാഗത്തൊക്കെ ഒന്ന് ചൂലിട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടിച്ച് വാരാം. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കലുണ്ട് ഡെയിലി ക്ലീൻ ആക്കുമ്പോൾ. അങ്ങനെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ കുറച്ച് വാഷ് ചെയ്യാനിടാനുള്ളതുണ്ട്. അപ്പം അതും കൂടെ അങ്ങനെ ഇട്ട് കൊടുത്താൽ ഇനിയിപ്പം കുളിക്കാനൊക്കെ പോകുന്നതിന് മുന്നേ വാഷ് ചെയ്ത് അത് റെഡിയായാൽ അതും കൂടെ ഡ്രയറിലിട്ടിട്ട്
ആ ഒരു പണിയും കൂടെ കഴിയല്ലോ. അപ്പം അതും അവിടെ റെഡിയാക്കിയിട്ടുണ്ട്, റെഡിയാക്കല്ല മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ലിവിങ് റൂമിലെ ടേബിളിൽ വെക്കുന്ന ആ ഒരു ജഗ്ഗിൽ നിറയെ വെള്ളം ഒഴിച്ച് അതും കൂടെ അവിടെ പോയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതാ കഞ്ഞി ഉണ്ടാക്കാം. ഞാൻ അമീറയ്ക്ക് ഇപ്പോഴും കഞ്ഞി കൊടുക്കലുണ്ട് കേട്ടോ. അത് കൊടുത്താൽ എനിക്കൊരു ഭയങ്കര സമാധാനമാണ്. അവളെ വയറ് ഫില്ലായല്ലോ എന്നുള്ള ഒരു സമാധാനമല്ലേ. ചോറ് കൊടുക്കും, എന്നാലും അങ്ങനെ ഡെയിലി കുറച്ച് കഞ്ഞി അങ്ങനെ വെച്ചിട്ട് കൊടുക്കലുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ കഞ്ഞി വെക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ക്യാരറ്റ് ഇല്ലേ, അതിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കലുണ്ട്. നല്ലതല്ലേ ക്യാരറ്റ്. ഇങ്ങനെ ഉപ്പേരിയൊക്കെ ചോറിൻ്റെ കൂടെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പം അല്ലാതെ ഇങ്ങനെ കഞ്ഞീൻ്റെ കൂടെ ആവുന്ന സമയത്ത് അതങ്ങനെ കുടിക്കുമ്പം ക്യാരറ്റും കൂടെ ഉള്ളിലെത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചിതിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് കഞ്ഞീൻ്റെ കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ കഞ്ഞി വേവുന്ന സമയത്ത് തന്നെ ക്യാരറ്റും കുക്കായിട്ട് റെഡിയാവും. ഈ ഒരു പൊടിയിൽ കഞ്ഞി പെട്ടെന്ന് റെഡിയാവും, പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. അപ്പം അതിട്ട് ഒന്ന് ഇളക്കി ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ കഞ്ഞി റെഡിയായിക്കോളും. മെഹ്റൂദ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ ഞാൻ എവിടെയാണോ ഉള്ളത് എൻ്റെ കൂടെ ഇങ്ങനെ നടക്കും ബുക്കുമായിട്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം 4-ാം ക്ലാസ്സാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികൾക്ക് കുറേ പഠിക്കാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. ശരിക്കും നമ്മൾ ഡെയിലി വെച്ചിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ എക്സാമൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ബേർഡനായിട്ട് തോന്നിയിട്ടുണ്ടേനും. ഇപ്പം എക്സാമൊക്കെ കഴിയാനായിട്ടോ, ഇവിടെ ഇനി 2-3 എണ്ണങ്ങാനേ ഉള്ളൂ. പിന്നെ ഇതാ ഇനിയിപ്പം ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ഇപ്പം ആ ഒരു ലഞ്ചിൻ്റെ മുന്നേ ഒരു 12 മണി ആ ഒരു സമയമാട്ടോ ഇപ്പം. അപ്പം ആ ഒരു സമയത്ത് ഇപ്പോൾ ദാ മുസമ്പി ഉണ്ടേനും. ഇവിടെ മുസമ്പി പിന്നെ അധികവും സ്റ്റോക്ക് ഉണ്ടാവും. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ജ്യൂസാണ്. കട്ടിയില്ലാതെ ഭയങ്കര ലൂസായിട്ടല്ലേ ഉണ്ടാവാം, നമുക്ക് കുടിക്കാൻ നല്ല സുഖം ഉണ്ടാവും, പക്ഷേ നല്ലതുമാണ്. അപ്പം ഞാനിതാ അതൊക്കെ ഒന്ന് മിക്സീൻ്റെ ചാറിലിട്ട് കുറച്ച് പഞ്ചസാരയും എല്ലാം കൂടെ കൂട്ടിയിട്ട് അതും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് മെഹ്റൂൺ ഇങ്ങനെ എന്തെങ്കിലും കുടിക്കുക കഴിക്കുക എന്നൊക്കെ പറയുമ്പം ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങോട്ട് എണീച്ച് വരാമല്ലോ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് തിന്നാനും കുടിക്കാനൊക്കെ. കാരണം ആ പഠിക്കുന്നതിൽ നിന്ന് കുറച്ചൊരു റിലീഫ് കിട്ടല്ലോ, ആ ഒരു തിന്നുന്നേയും കുടിക്കുന്ന സമയത്ത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ തന്നെ അല്ലേനോ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എക്സാമിൻ്റെ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ വരാനും ഇപ്പം എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കാനും കിച്ചണിൽ ഉമ്മൻ്റെ കൂടെ പണിയെടുക്കാനും ഒക്കെ നമുക്ക് ഇൻട്രസ്റ്റ് കൂടുമല്ലോ എക്സാം സമയത്ത്. അതേപോലെ തന്നെ അപ്പോൾ ജ്യൂസൊക്കെ റെഡിയായി. എന്താ എല്ലാവർക്കും രണ്ടാക്കും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അമീറനെ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് അവളെ കുടിക്കുന്നവരെ അവിടെ നിന്ന് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കുടിച്ച് അതവിടെ വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും അങ്ങനെയൊക്കെ നിൽക്കും. അപ്പം അതുകൊണ്ട് ഓളെ കുടിച്ചിട്ട് ഓളെ കൊണ്ട് ഞാൻ അപ്പം തന്നെ കുടിപ്പിച്ചിട്ട് ഗ്ലാസ് വാങ്ങിയിട്ടുണ്ടേനും. അങ്ങനെ ഞാനും കുടിച്ച് പിന്നെ ഇതാ ഈവനിങ് സ്നാക്കായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പം പരിപ്പുവട അല്ലേ അതുണ്ടാക്കാനായിട്ട് തോന്നിയത്. അപ്പം നല്ല അടിപൊളി പരിപ്പുവട, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല റെസിപ്പിയാണ്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാനിത് ഇപ്പം 1/2 കപ്പിനടുത്ത് നമ്മളെ സാമ്പാർ പരിപ്പില്ലേ അത് എടുത്തിട്ടുണ്ട്. അതേപോലെ 1/2 കപ്പിനടുത്ത് കടലപ്പരിപ്പില്ലേ അതും എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലോണം കഴുകി ഒരു 2 മണിക്കൂർ കുതിരാനായിട്ട് വെക്കണം. 2-3 പ്രാവശ്യം കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ അങ്ങനെ ഒരു 2 മണിക്കൂർ കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ അതവിടെ വെള്ളത്തിൽ അങ്ങനെ ഞാൻ കുതിരാൻ വേണ്ടിയിട്ട് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വാഷ് ചെയ്തില്ലേ, നേരത്തെ വാഷ് ചെയ്യാനിട്ടില്ലേ, അതൊന്ന് പുറത്തിടണം. അപ്പോൾ ഓൾറെഡി അവിടെ ഡ്രയറിൽ കുറച്ച് തുണികൾ ഉണ്ടായിരുന്നു ഇന്നലെ ഇട്ടത്, അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പം അതെല്ലാം ഒന്ന് എടുത്തിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഇപ്പം വാഷ് ചെയ്തിട്ടുള്ള ക്ലോത്ത്സും കൂടെ പുറത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കിച്ചണിൽ പണിയൊന്നുമില്ല, ലഞ്ച് ഓൾറെഡി രാവിലത്തെ ചോറിലേക്ക് ആക്കി ഉണ്ടാക്കിയ റൈസ് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ മടക്കി വെച്ച് ഞാൻ പിന്നെ പോയി ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇതാ ഇപ്പം വീണ്ടും കിച്ചണിൽ വന്നതാട്ടോ. ഇപ്പം ഏകദേശം വൈകുന്നേരം സമയമായി, അസറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ പരിപ്പുവട ഉണ്ടാക്കണം. ഇക്ക വരാനാകുമ്പോഴത്തേക്ക് ചായയൊക്കെ റെഡിയാക്കിയിട്ട് ഒരുമിച്ച് കുടിക്കാമല്ലോ. ഇനിയിപ്പം ഇന്നിതാ കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടേനും. ലിയാസ് ഡ്രീംസ് എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് എല്ലാവർക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അർഷിയ എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് അവരെ 3 കുട്ടികൾക്കാണ് ഹായ് പറയാൻ പറഞ്ഞത്. അതേപോലെ ബർത്ത്ഡേ ഉണ്ടെന്ന് പറഞ്ഞു 22 ഒക്ടോബർ നൂറുൽ ഹയ, മുഹമ്മദ് ഹസാൻ, ഷഹീർ, അഹേൽ, അതേപോലെ അഹമ്മദ് ഹുസൈൻ, അങ്ങനെയാട്ടോ പേര് പറഞ്ഞ്. പിന്നെ സഫ്ന ഷബീർ ഹായ് പറയാനും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടേനും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ടാവും മേ ബി. അപ്പോൾ ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ വിഷസ്. അതേപോലെ മറിയ ജിബിൻ എന്ന് പറഞ്ഞ ഐ ഡിയിൽ നിന്ന് ഇവാനിയ ഇസാനിയ അവർക്ക് മക്കളാണ് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഖദീജ കൈപ്പള്ളി എന്ന് പറഞ്ഞ ഐ ഡിയിൽ നിന്ന് സഫ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടേനും. പിന്നെ ഒരു ഐ ഡി, അത് പേരില്ല, ഫമ്മുന്ന പേര് പറഞ്ഞേ, അവരെ ഹസ്ബൻഡിന് ഹായ് പറയാൻ പറഞ്ഞേ, നൂറു എന്നാട്ടോ ഹസ്ബൻഡിൻ്റെ പേര്. പിന്നെ സിമി ഷാജി എന്ന് പറഞ്ഞ ഐ ഡിയിൽ നിന്ന് സിമി, അവരെ മോൻക്ക് അബൂബക്കറിന് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷംന, അവരുടെ മോന് സഫറിന് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. സോയ സോയ എന്ന് പറഞ്ഞ ഐ ഡിയിൽ നിന്ന് ഫാത്തിമ സെഹറക്കും ആയിഷ അസക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഹാപ്പിയായെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പരിപ്പുവടൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ എടുത്ത് നിങ്ങൾ കണ്ടുണ്ടാവുമെന്ന് വിചാരിക്കുക, ഞാൻ പറയാം. ഒരു 10-12 ചെറിയുള്ളിയില്ലേ, അത് ചെറുതാക്കി കട്ട് ചെയ്തത്. ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. കുറച്ച് കറിവേപ്പില, അതേപോലെ വറ്റൽ മുളകില്ലേ, അതും നമുക്ക് എരിവ് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് നമ്പർ കൂട്ടുക. അതെല്ലാം കൂടെ മിക്സീൻ്റെ ജാറിൽ ഒന്ന് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓൾറെഡി ഞാൻ ആ ഒരു കുതിരാൻ വെച്ച പരിപ്പ് 2 മണിക്കൂറിന് ശേഷം വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടേനും. അതിന്നൊരു 2-3 ടേബിൾ സ്പൂൺ പരിപ്പ് മാറ്റി വെച്ചിട്ട് അത് 2 പ്രാവശ്യമായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഓവറായിട്ട് ഫൈൻ പേസ്റ്റ് ആവരുത്, ഒരു തരിയോട് കൂടിയിട്ട് വേണം അരിച്ചെടുക്കാൻ. അങ്ങനെ അരച്ചെടുത്ത് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു 3 ടേബിൾ സ്പൂൺ പരിപ്പില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് കായപ്പൊടി ആട്ടോ, അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. ഈ പരിപ്പും പിന്നെ ആദ്യം നമ്മൾ ചതച്ചെടുത്തില്ലേ ചെറിയുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ പച്ചമുളക്, അതെല്ലാം കൂടെ മൊത്തത്തിൽ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് നമുക്ക് കയ്യിൽ വെച്ച് പരത്താൻ പറ്റുന്നുണ്ടോ നോക്കണം. ആ ഒരു രീതിക്ക് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനിയിപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായിട്ട് വരണം കേട്ടോ. എന്നിട്ട് വേണം അതിട്ട് കൊടുക്കാൻ. പിന്നെ ഇതാ മെഹറു വന്നിട്ടുണ്ടേനും ഇടയ്ക്ക്. ഇപ്പം ഇങ്ങനെ പഠിച്ച് തീരാനായി. ഹിന്ദി ആണ് കേട്ടോ ആ ഒരു സമയത്ത് എക്സാം. ഹിന്ദി അറിയാവൾക്ക്, എന്നാലും ഇങ്ങനെ ഹെൽപ്പ് ചോദിക്കും എപ്പോഴും, മീനിങ്ങും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിങ്ങനെ ഇങ്ങനെ വേണം കേട്ടോ പരിപ്പവടെ ഷേപ്പാക്കി എടുക്കാൻ. നമ്മളിങ്ങനെ കട്ട്ലറ്റ് ഒന്നും ഉണ്ടാക്കുന്ന പോലെ കട്ടിയിൽ അങ്ങനെ ആവരുത്. ഈ പരിപ്പുവടൻ്റെ നടുഭാഗില്ലേ, അത് കുറച്ച് നല്ല കട്ടിയിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ ആക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റം ഇതേപോലെ നല്ലോണം പരത്തി കൊടുക്കുക. അറ്റം എപ്പോഴും ഇങ്ങനെ തിന്നായിട്ട് വേണം, പക്ഷെ ഉൾഭാഗം കുറച്ച് തിക്കായിട്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ഷേപ്പാക്കി എടുക്കാൻ. അങ്ങനെ ഓരോന്നും ഉണ്ടയാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ നല്ലോണം പരത്തി ഇട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് അതിങ്ങനെ വിട്ട് കിട്ടും. അപ്പോൾ ഞാനത് ഒരു സമയത്ത് ഒരു 3 എണ്ണം അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ട് ഇതേപോലെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. പരിപ്പുവട അപ്പം ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുമ്പം ഈ രീതിയിൽ തന്നെ ഷേപ്പാക്കുക. ഉൾഭാഗം കുറച്ച് കട്ടിയും പിന്നെ ഈ സൈഡ് ഭാഗം ഇങ്ങനെ നല്ല തിന്നായിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക. അതേപോലെ ഇങ്ങനെ 2-3 ടേബിൾ സ്പൂണ് പരിപ്പ് മിക്സിയിൽ അരക്കാതെ അങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിത് പൊരിച്ച് കഴിയുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ഒരു ഹോൾ പരിപ്പ് കാണുമ്പോഴും അതേപോലെ കടിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതാ ഓരോന്നങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ പുറമേയുള്ള ഭാഗം പെട്ടെന്ന് അങ്ങനെ ബ്രൗൺ കളറായിട്ട് വരും, ഉള്ളിൽ അങ്ങനെ വെന്ത് കിട്ടൂല. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ പൊരിച്ചെടുത്താൽ മതി. ഇത് നല്ല ക്രിസ്പിയാണ്, അത് നമുക്ക് ചൂടോടെ കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കണേ. ഇടയ്ക്ക് ഇങ്ങനെ ഈ ഇതേപോലത്തെ സ്നാക്കില്ലേ, പരിപ്പുവട, കട്ട്ലറ്റ്, സമോസ, ബോണ്ട, അങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കൊതി വരുമല്ലേ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. അല്ലാത്ത സമയത്ത് അധികം സ്നാക്കായിട്ട് ഞാൻ കാണിക്കലില്ലേ, ഈ പഴം കൊണ്ടുള്ളതോ പഴം സ്റ്റീം ചെയ്തിട്ടോ വാട്ടിയിട്ടോ അങ്ങനെയൊക്കെയാണ് മക്കൾക്ക് ആക്കി കൊടുക്കൽ. ചിലപ്പോൾ നമുക്കൊരു കൊതി വരുമല്ലേ, അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കലുണ്ട്. പിന്നെ ഇക്ക വരാനായി ഇപ്പം ഇപ്പോഴത്തേക്ക് ഇതാ ഞാനൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതാ ഇക്ക ഓഫീസിൽ നിന്ന് വന്നിട്ടോ. ഇനിയിപ്പം എല്ലാവരും കൂടെ ചായ കുടിക്കട്ടെ, ഞാനിത് ടേബിളിൽ കൊണ്ടുപോയി വെക്കുക. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ മരിപാവാനായിട്ടോ, കുറേ പാത്രങ്ങളും കൂടെ കഴുകാനുണ്ടേനും. പിന്നെ
നമ്മൾ ഈ പരിപ്പ് വടിയും ചായയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളില്ലേ, അപ്പം ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ആ ഗ്ലാസ്സും എല്ലാം മൊത്തത്തിൽ അങ്ങനെ കഴുകി ക്ലീനാക്കി ഇടുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഈ ഒരു ദിവസത്തെ റൂട്ടീൻ. ഈ ഒരു ദിവസത്തെ അല്ല, ഞാൻ അധിക ദിവസം ഈ ഒരു റൂട്ടീൻ തന്നെ ഫോളോ ചെയ്യൽ. രാവിലെ നേരത്തെ എണീക്കുക, നമ്മളെ പ്രെയറും കാര്യങ്ങളും ചെയ്യുക, കിച്ചണിൽ വരിക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ഇക്കനെ മോളിയും പറഞ്ഞേക്കുക, അത് കഴിഞ്ഞിട്ട് വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളും, പിന്നെ ലഞ്ച് ഉണ്ടാക്കുക. ഒരു 12-12.5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഫ്രഷായി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എപ്പോഴും വൃത്തിയുള്ള വീടാകുമ്പം ഭയങ്കര പോസിറ്റിവിറ്റിയാണ്, നമുക്ക് ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് തോന്നും, മടി തോന്നൂല, പിന്നെ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നൂല, അതൊന്നുമില്ല. അപ്പം എപ്പോഴും വീട് നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കുക. സാധാരണ ഞാൻ ചന്ദനത്തിരിയ കത്തിച്ച് വെക്കൽ, ഇന്നിപ്പോൾ ഇതാ ഈ ഒരു ഇതിൽ ഇങ്ങനെ ക്യാൻഡിൽ ജസ്റ്റ് ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. വെറുതെ കാണുമ്പോൾ ഒരു നല്ല ഭംഗിയല്ലേ. ഇനിയിപ്പം ഡിന്നർ ഉണ്ടാക്കാനും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ചിക്കനും തേങ്ങയൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ പണി അങ്ങനെ കാര്യമായിട്ടില്ലെങ്കിൽ രാത്രിയിലേക്ക് ഡിന്നറിൻ്റെ പണി അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനിപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനലും വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സീ യു സൂൺ.